നിങ്ങളൊരു രണ്ട് ഗ്ലാസ് വാട്ടർ ബറീസ് അടിക്കും. രണ്ട് ഗ്ലാസോ? അതിനു മുമ്പേ അവര് തിരിച്ച് കേരളത്തില് കാലുകുത്താത്ത പോലെ പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞേക്കണം. വെളിവില്ലാതാവാൻ എത്ര മദ്യപിക്കണോന്ന് ആലോചിച്ചത്? അല്ല, മദ്യപിക്കണോന്നില്ല. ഞാൻ മദ്യപിക്കുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? അന്നത്തെ പോലെ നിങ്ങൾ ഓവറായി സെന്റി ആയാ വിഷയം മാറിപ്പോ എന്ത് ചെയ്യും? വിഷയം മാറിപ്പോവേ എന്ന് വെച്ചാ? ലെച്ചോപ്പച്ച ഇറക്കി വിടുന്നതിന് പകരം എന്നോട് വന്ന് എന്റെ അമ്മയെ സഹായിച്ചതും എന്നിട്ട് അമ്മ ഇപ്പൊ അതൊക്കെ മറന്ന് നന്ദിയില്ലാതെ നിങ്ങളെ തള്ളി പറഞ്ഞതും ഒക്കെ പറഞ്ഞു കരഞ്ഞ പിന്നെ എനിക്കിവിടെ ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ ആവും. അതാ മദ്യം തളിച്ചാ മതി എന്ന് പറഞ്ഞ. അപ്പ ഞാൻ മദ്യം തളിച്ചോണ്ട് ലക്ക് കെട്ട് വെളിവില്ലാത്തവനെ പോലെ വന്ന് വല്യേട്ടന്റെയും വല്യേടത്തിയുടെയും അമ്മയുടെയൊക്കെ മുന്നിൽ വെച്ച് ലെച്ചു അപ്പച്ചയെ ചീത്ത പറഞ്ഞ് സ്റ്റൗവും അവരുടെ ഡ്രസ്സും ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. എന്നിട്ട് പിറ്റേന്ന് ഹരിയേട്ടന്റെയും അപ്പുവേടത്തിയുടെയും മുന്നിൽ ചെന്ന് അബദ്ധം പറ്റിപ്പോയതാണെന്നും പറഞ്ഞ് മാപ്പ് ചോദിക്കണം അല്ലെ? അപ്പോ അമ്മയോടും വല്യേട്ടനോടും വല്യേടത്തിയോടൊക്കെ എന്ത് പറയണം? നിന്നീന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളവരാവുമ്പോ പഴയതൊക്കെ അങ്ങനെ എളുപ്പം ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. എത്ര മോഡേൺ ആയാലും അച്ഛനെ അമ്മയൊക്കെ തള്ളിക്കളഞ്ഞ് കന്നുകാലികളെ പോലെ കിട്ടുന്നിടത്തുനിന്ന് കഴിച്ച് കാണുന്നിടത്ത് കിടന്ന് ഉറങ്ങി ജീവിതം കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ അങ്ങനെയുള്ള ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കാത്തതാണ് പരിഷ്കാരമെങ്കിൽ അതൊന്നും അംഗീകരിക്കാനും അതാണ് മോഡേൺ ലൈഫ് എന്ന് വിശ്വസിച്ച് ഫോളോ ചെയ്യാനും ഒന്നും എന്നെ കൊണ്ട് ഈ ജന്മം കഴിയില്ലലച്ചു. ഞാനും കോളേജിലൊക്കെ പഠിക്കുകയും ഡിഗ്രി എടുത്ത ആളും ഒക്കെ തന്നെയാ എന്ന് കരുതി അച്ഛനെ അച്ഛാന്നും അമ്മയെ അമ്മ എന്നും ഏട്ടനെ ഏട്ടാന്നും ഒക്കെ വിളിച്ചു തന്നെയാ വളർന്നത്. നമ്മളെക്കാളും ഒക്കെ ഒത്തിരി മോഡേണായ വിദേശികളൊക്കെ നമ്മുടെ നാടിന്റെ സംസ്കാരവും കുടുംബ സ്നേഹവും ഒക്കെ കണ്ട് അസൂയപ്പെടുക. ഇപ്പോ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അത്തരം സ്നേഹങ്ങളൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടി നാടായ നാട് മുഴുവൻ അലഞ്ഞു നടക്കുക. പക്ഷെ നമ്മളോ അതൊന്നും മനസ്സിലാക്കാതെ പല്ലും തേക്കാതെ കുളിക്കുക പോലും ചെയ്യാതെ അടുക്കളയിൽ കയറുന്നതോ അച്ഛനെയും അമ്മയും വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി അയക്കുന്നതോ അടുക്കള പോലും വേണ്ടെന്ന് വെച്ച് കണ്ണിക്കണ്ട ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം വാങ്ങി കഴിക്കുന്നതോ ഒക്കെയാണ് വലിയ സംസ്കാരമൊന്നും പറഞ്ഞ് നടക്കുക. കഷ്ടമെന്നല്ലാതെ എന്താ പറയുക? അല്ല, ലച്ചു എന്ന് മുതൽ എങ്ങനെ മോഡേൺ ആയത്? നാട് ഓടുമ്പോ നടുവേ ഓടണമല്ലോ ദേവി. ഇന്ന് ഞായറാഴ്ച കട തുറക്കോ? ഇല്ല, കുടുംബത്തോടൊപ്പം പകൽ ഒന്നിച്ചുകൂടാൻ കിട്ടുന്ന ദിവസമല്ലേ, എല്ലാവരും വീട്ടിൽ തന്നെ കാണും. ഓ, അപ്പൊ ഹരി എണീക്കാൻ ലേറ്റ് ആവുമായിരിക്കും അല്ലേ? ഞാൻ ഹരിക്കുള്ള ചായ ഇട്ടോണ്ട് കൊടുക്കാം.